Yes, yes, be here. ¿Eh? ¿Cuál es la que tío? ¿Te le viendo? Sí. Ya, ahora le por acá.
লিজি, এনে তিৰি কিয়? ജനിച്ചാൽ ഒരിക്കൽ മരിക്കണ്ടേ? എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കും. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ ആർക്കു വേണ്ടി ജീവിക്കണം? കരയാതിരിക്കൂ, വരൂ, വന്ന കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കൂ. വിനോദി, വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. താങ്ക്സ്. സ്ത്രീയുടെയും കുട്ടികളുടെയും കാര്യം ഓർക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നതല്ലേ? ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ, നീ ഞങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? ശരിയാണ്. വിനോദിനി, നിങ്ങളുടെ ക്ലബിന്റെ കാര്യം എന്തായി? ബിൽഡിംഗ് പണിയുന്നതിന്റെ കോൺട്രാക്ട് എനിക്ക് തന്നെ കിട്ടണം. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ആ പ്രഭാമേനിയും ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പ് തരുമായിരുന്നു. പലപ്പോഴും കണ്ടിട്ടുള്ള അതേ രൂപം തന്നെ. പോയി കിടന്നിറങ്ങൂ. എല്ലാം വെറും തോന്നലാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും എനിക്കും ആഗ്രഹമുണ്ട്. അത് തെറ്റല്ല. സ്വന്തം മനസ്സിനെ കടിഞ്ഞാൻ ശ്രമിച്ചാൽ ആരായാലും അവരോട് ശത്രു തോന്നും. ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടേ അത് മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറെ നാളത്തേക്കെങ്കിലും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറി താമസിക്കും. ഊട്ടിയിലോ കൊടൈക്കനാലിലോ എവിടെയെങ്കിലും. പുതിയ അന്തരീക്ഷവും പുതിയ ആളുകളുമാകുമ്പോൾ എല്ലാം നേരെയാകും. മറ്റൊരു മരുന്നും തൽക്കാലം വേണ്ട. ഐ എം സോറി, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. പണിക്കരേട്ടാ, പണിക്കരേട്ടാ. എന്തോ? ഞാൻ അല്പം വൈകിട്ട് വരൂ. ആരെങ്കിലും വിളിച്ചാൽ വൈകുന്നേരം കണ്ടെത്തി ഞാൻ പറയും. ബാങ്കിൽ പോകേണ്ട ദിവസമല്ലേ. ഓ മൈ ഗാഡ്, ഞാനത് മറന്നുപോയി. മാനേജറെ കണ്ടിട്ട് എസ്റ്റേറ്റ് ഓഫീസിൽ നിന്ന് വന്ന ചെക്കിന്റെ കാര്യം പറയണം. സമയം കിട്ടുമ്പോ ഞാൻ വിളിക്കാം. രുക്മിണി എവിടെ? അടുക്കളയിലാണെന്ന് തോന്നുന്നു. എനിക്കിന്ന് ലഞ്ച് വേണ്ടെന്ന് പറയണം. വരാൻ വളരെ വൈകുമെങ്കിൽ നേരത്തെ ഒന്ന് ഫോൺ ചെയ്തേക്കണം. വരത്തെ പണിക്കരേട്ടാ. അയ്യോ, പോയോ? ശബ്ദം കേട്ടപ്പോഴായിരിക്കും ഓർമ്മ വന്നത്. ഞാനങ്ങ് മറന്നുപോയി. ഫ്ലാസ്കിനകത്ത് ഓർലിസ് എടുത്ത് വെച്ചതാ, കൊടുത്തില്ല. നിന്റെ ഒരു ഒടുക്കത്തെ മറവി. ഫ്ലാസ്ക് എടുത്ത് നേരത്തെ കാറിൽ വെക്കണമെന്ന് നിന്നോട് ഞാൻ ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. 1000 പ്രാവശ്യമോ? അത് ചേട്ടൻ വെറുതെ പറയുക. എന്നാ ഒന്ന് കുറച്ചോ, 999 മതി.
അതും ഞാൻ മറന്നുപോയല്ലോ. ഗുഡ് മോർണിംഗ് മാഡം. ഗുഡ് മോർണിംഗ്. ടീച്ചേഴ്സ് എല്ലാം വന്നോ? വന്നു. കുട്ടികൾക്ക് ഈ വർഷത്തേക്ക് വേണ്ട ഡ്രസ്സുകളെല്ലാം വാങ്ങിയോ? ഇല്ല. അതെന്തിനാ താമസിപ്പിക്കുന്നേ? ഇന്ന് തന്നെ വാങ്ങിച്ചോളൂ. വീട്ടിലേക്ക് ആരെങ്കിലും പറഞ്ഞുവെച്ചാൽ ഞാൻ പണം കൊടുത്തേക്കാം. ഡോക്ടർ വന്നോ? വന്നു. ഗുഡ് മോർണിംഗ് ഡോക്ടർ. ഹലോ, ഗുഡ് മോർണിംഗ്. നേരത്തെ എത്തിയല്ലേ? അല്പം നേരത്തെ പോലും. ഡിസ്പെൻസറിയിൽ രോഗികളുടെ ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് അവിടുന്ന് രക്ഷപ്പെടാമെന്ന് കരുതി. ബൈ ദി ബൈ, ഈ കുട്ടിക്ക് അല്പം ട്രീറ്റ്മെന്റ് വേണ്ടിവരും. എന്താ ഡോക്ടർ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണോ? നോനോ, കുറെ മെഡിസിൻസ് കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തു നോക്ക. ഡോക്ടർ കാർ എടുത്തല്ലോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഈ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പ്രഭാമേനെ പറ്റി ഞാൻ ധാരാളം കേട്ടിരുന്നു. പക്ഷെ അന്നൊക്കെ വിചാരിച്ചത് പബ്ലിസിറ്റിക്ക് വേണ്ടി ആരോ നടത്തുന്ന പൊതുസേവനമായിരിക്കുമെന്നാണ്. പരിചയപ്പെട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതം. അനാഥരായ കുട്ടികൾ എന്റെ ഏറ്റവും വലിയ ദുഃഖമാണ്. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി എന്റെ സ്വത്തുക്കൾ മുഴുവനും ചെലവഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ മനസ്സ് തന്നെ വലിയൊരു കാര്യമാണ്. ഇനിയും കുറെ പരിപാടികൾ കൂടെ എന്റെ മനസ്സിലുണ്ട്. കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു നഴ്സിംഗ് ഹോം, കുറച്ചും കൂടെ വലിയ ഒരു സ്കൂൾ, അങ്ങനെ പലതും. പ്രഭാമേനെ പോലെയാണ് മറ്റെല്ലാവരുമെങ്കിൽ ഈ നാടിന്റെ ദുഃഖങ്ങൾ ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കാമായിരുന്നു. ഏതായാലും എന്റെ ആത്മാർത്ഥമായ സഹകരണം ഇന്നുമുണ്ട്. അതിരിക്കട്ടെ, നിങ്ങളുടെ ആ ക്ലബിന്റെ ബിൽഡിംഗ് പണിയാനുള്ള കോൺട്രാക്ട് കൊടുത്തു. കൊടുക്കാൻ തീരുമാനിച്ചു. ആർക്കാണ്? മിസ്റ്റർ ചെല്ലപ്പൻ പിള്ളയ്ക്ക്. ഹലോ. അതെ, എന്തായി? ഗുഡ് മോർണിംഗ്. ഇരിക്കൂ. ഡു വൺ തിങ്, കോൾ മീ ആഫ്റ്റർ സം ടൈം. എന്താ നേരിട്ട് വരാമെന്ന് കരുതിയത്? ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഇറ്റ്സ് റൈറ്റ്. ഇന്ന് ക്ലബിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, കോൺടാക്ട് ഫിക്സ് ചെയ്തു. മിസ്റ്റർ പിള്ളയെ തന്നെ ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. താങ്ക് യു. പ്രഭ പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കുറഞ്ഞ തുകയ്ക്ക് കോൺടാക്ട് എടുത്തത്. താങ്ക്സ്. കഴിയുന്നതിന് വേഗം പണി തുടങ്ങണം. ജനുവരിയിലെങ്കിലും ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓ യെസ്, നാളെ തുടങ്ങാം. അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. എനിക്ക് അല്പം നിർദ്ദയമുണ്ട്, വരട്ടെ. ശരി. ഇല്ലില്ല, ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. പണി നാളെ ആരംഭിക്കുക. ഓക്കെ. ആരാ? ഒരു മനുഷ്യൻ. അത് മനസ്സിലായി. എന്തിനു വന്നെന്നാ ചോദിച്ചത്? എനിക്ക് ജീവിക്കണം. ജീവിച്ചോ? വേണ്ടെന്ന് ആര് പറഞ്ഞു? ജീവിക്കാൻ എനിക്കൊരു ജോലി വേണം. അത് വളരെ അത്യാവശ്യമാണ്. ആ ജോലി നിങ്ങൾ തരണം. ഇവിടെ തനിക്ക് പറ്റിയ ജോലിയൊന്നുമില്ല. ഇല്ലെങ്കിലും ഉണ്ടാക്കണം. എനിക്കിതിങ്ങനെ ജീവിക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറെ കാലമായി വിശന്നു പൊരിഞ്ഞ് ജീവിക്കുന്നു. ശരി, താൻ നാളെ വാ. ഞാൻ വരും. എന്റെ കണക്കൂട്ടിലൊക്കെ തെറ്റി. വിനോദിന് വിചാരിച്ചാൽ ആ കോൺട്രാക്ട് എനിക്ക് തന്നെ കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ ഏറ്റവും കുറഞ്ഞ തുകയ്ക്കുള്ള ടെൻഡർ അയാളുടേതായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമായിരുന്നു. ഞാനാണെങ്കിൽ പലരോടും ഇത് പറഞ്ഞും പോയി.
ഇതിനൊക്കെ ഇങ്ങനെ വിഷമിച്ചാലോ? കോൺട്രാക്ട് കൊടുത്തല്ലേ ഉള്ളൂ. ബിൽഡിംഗിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് അത് നിങ്ങളിൽ തന്നെ തിരിച്ചെത്തില്ലെന്ന് ആര് കണ്ടു? ബാങ്കിൽ ഞാൻ തന്നെ പോയി ചെക്കിന്റെ കാര്യവും പറഞ്ഞിട്ടുള്ളു. ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ പതിവില്ലാത്ര രാവിലെ? ഇരിക്കൂ. റേഡിയോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇന്നൊരു പാട്ട് റെക്കോർഡ് ചെയ്യണം. നാളെ രാത്രി കേൾക്കാം. പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. നാളെ രാത്രി എപ്പോ? 8:30. ഗുഡ്. ഫ്രീ ആയിരുന്നു കേൾക്കാമല്ലോ. രുക്മിണി വിളിച്ചോ? നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യോ, ഞാൻ ഇവിടെ നിൽക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. ചായ ചായ കൊണ്ടുവരുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. ദേ ഇപ്പൊ കൊണ്ടുവരാം. പാടുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ രവി ഗിറ്റാറും ഉണ്ടേക്കോളൂ. വേണ്ട, ഇതിവിടെ ഇരിക്കട്ടെ. ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. ചായ ചായ കൊണ്ടുവന്ന കാര്യം പറയാൻ ഞാനങ്ങ് മറന്നുപോയി. ചായ എന്നിട്ട് തിരിച്ചു പോവാൻ മറന്നില്ല. ഐ എം സോറി. അവൾക്ക് ആരുമില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബോർ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ
ഇയാൾ എന്തിനാണാവോ ദിവസം വരുന്നത്? ഷേവിയം കാശോദിക്കാനായിരിക്കും. വരട്ടി വിട്ടെന്നാ തോന്നുന്നത്. പാവം. ഇനി കുറച്ചു നേരത്തെ കാര്യം മുതലാളിയുടെ റൂമിലേക്ക് പോണ്ട. ഓരോരുത്തര ഭാഗ്യം. വെറുതെ അല്ല ആ താടിക്കാരൻ ധൃതിയിൽ ഇറങ്ങിപ്പോയത്. ഇത് ആദ്യത്തെ അനുഭവമല്ല. ഇനിയെങ്കിലും ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള ആളെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് തന്നെ മോശമാണ്. ഒരേ രീതിയിൽ ഒരേ ആയുധം വെച്ചാണ് ഈ കൊലപാതകങ്ങൾ നടക്കുന്നത്. എന്നിട്ടും കേസ് തെളിയിക്കാൻ കഴിയുന്നില്ലല്ലോ. എന്റെ സംശയം മുഴുവൻ ആ താടിക്കാരനെയാണ്. എന്താ വേണ്ടത് കുടിക്കാൻ? ഒന്നും വേണ്ട. അല്ല, വല്ല ഐസ് വാട്ടറോ കൂൾ ഡ്രിങ്ക്സോ വേണമെങ്കിൽ സംഘടിപ്പിക്കാം. അതിലും മുഴുത്തോ ഒന്നും പറ്റൂല. ഒന്നും വേണ്ടാഞ്ഞിട്ടാണ്. വേണമെങ്കിൽ ഞാൻ ചോദിക്കുമല്ലോ. ഇന്നെന്താ ഫ്രീ ആണോ? ഡോക്ടർമാർക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാനൊരു പേഷ്യന്റിനെ കണ്ടിട്ട് വരുന്ന വഴിയാണ്. നമ്മുടെ മരിച്ചുപോയ കോൺട്രാക്ടർ ചെല്ലപ്പൻ പിള്ളയുടെ ഒരു ബന്ധു. പിള്ളയുടെ മരണ വാർത്ത കേട്ട ഉടൻ കിടപ്പിലായത്. സത്യത്തിൽ അതൊരു ഷോക്ക് തന്നെയായിരുന്നു എല്ലാവർക്കും. പറയുമ്പോ അയാൾക്കധികം ശത്രുക്കളൊന്നും ഇല്ലാത്തതാണ്. ഒരാളെ കൊല്ലാൻ അത്ര വലിയ ശത്രുതയൊന്നും വേണ്ട രവി. ഉള്ളത് പറയാമല്ലോ. ഞാനിപ്പോൾ ദിവസവും എണീറ്റാൽ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കും. തല കഴുത്തിന്റെ മുകളിൽ തന്നെ ഉണ്ടോന്ന് അറിയാൻ. ആ പ്രഭാമേനന്റെ കാര്യമാണ് കഷ്ടം. അവരുടെ ക്ലബിന്റെ കെട്ടിടം പണി അയാൾ ഏറ്റെടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ശരിയാ, അവർക്കാണെങ്കിൽ നിസ്സാരമായൊരു സംഭവം മതി മനസ്സസ്വസ്ഥമാക്കി. ഹലോ, ഇവിടെ ഇല്ല.
ബൈ ബൈ മിസ്റ്റർ പിള്ളയ്ക്ക് കോണ്ടാക്ട് കൊടുത്തതിൽ വിനോദിനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നല്ലേ എന്നാരും പറഞ്ഞു ആരും പറയാതെ മനസ്സിലാക്കാനുള്ള പ്രായം എനിക്കില്ലേ പ്രഭേനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കോണ്ടാക്ടിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എനിക്ക് ഒരു താല്പര്യവുമില്ല തർക്കത്തിന് ഞാൻ തയ്യാറല്ല പക്ഷേ ഒരാളെ സഹായിക്കാൻ മറ്റൊരാളെ ഞാൻ വരട്ടെ നമുക്ക് പിന്നെ കാണാം വിനോദിനി ഒന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരു തമാശയായിട്ട് ഇതെടുത്തുള്ളൂ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എന്തായാലും ഇപ്പൊ സമാധാനമായല്ലോ ഇനി കോൺട്രാക്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു വിനോദിനിയെ ഞാൻ പണ്ട് പരിചയപ്പെട്ടിരുന്നെങ്കിൽ എന്റെ ഭാര്യ എന്ന് പറയുന്ന പഴയ സാധനത്തിന് ഞാൻ വിവാഹം കഴിക്കില്ലായിരുന്നു പിന്നെ ചോദിക്കാനുണ്ടോ ഇന്ന് വിനോദിനി എന്റെ ഭാര്യ ആയിരുന്നേനെ പക്ഷേ എനിക്ക് ഈ വിവാഹ ജീവിതത്തോട് വെറുപ്പാണ് മരണം വരെ ഒരു മനുഷ്യന്റെ അടിമയായി കഴിയുക ചേ ബോർ ഫോർ എക്സാമ്പിൾ എന്റെ കാര്യം തന്നെ എടുക്കൂ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഹസ്ബൻഡ് ഗൾഫിൽ പോയി പണം സമ്പാദിക്കാൻ അയാൾ ഇവിടെ തന്നെയായിരുന്നെങ്കിലോ ആവാത്തത് എന്റെ ഭാഗ്യം ഇന്നെന്താ ഇത്ര വലിയ ആലോചന ഇങ്ങനെ സൈലന്റ് ആയി നടക്കാനാണെങ്കിൽ ഞാൻ കൂടെ വന്ന് ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു എന്തോ മനസ്സിന് നല്ല സുഖം തോന്നുന്നില്ല പറയുന്നത് കേട്ടാത്തൊന്നും ആദ്യമായാണ് ഇങ്ങനെ തോന്നുന്നത് ഞാൻ കണ്ടിട്ടുള്ളപ്പോഴെല്ലാം പ്രവ ഇങ്ങനെയാണ് എത്ര ചിരിച്ചാലും എത്ര തമാശ പറഞ്ഞാലും ഉള്ളിൽ ദുഃഖമാണെന്ന് കാണുന്നവർക്ക് ശരിയാണ് എത്ര ശ്രമിച്ചിട്ടും എനിക്കത് മാറ്റാൻ കഴിയുന്നില്ല ആ തോന്നലാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത് കഴിയില്ല എന്ന പോലെ മനസ്സിന്റെ അടിമകളാണ് പലരും അല്ലാത്തവർ വളരെ കുറച്ചേ കാണും എന്നെ പോലെ മനസ്സിന്റെ അടിമയായിരുന്നുവെങ്കിൽ ആയിരം പ്രാവശ്യം ആത്മഹത്യയുള്ള ചാൻസ് എനിക്കുണ്ട് അറ്റ്ലീസ്റ്റ് ഒരു ഗസ്തോൻ സാഹിബിനെ പോലെ ഏകാന്തതയുടെ തടവുകാരനെ കഴിയുമെങ്കിലും ചെയ്യാമായി രണ്ടാനമ്മ പറയുന്നത് അച്ഛന് വേദവാക്യങ്ങളായപ്പോൾ സ്വന്തം വീട്ടിൽ ഒരന്നനെ മാറിയപ്പോൾ ആർക്കും വേണ്ട തസരത്താണെന്ന് പറഞ്ഞ് എല്ലാവരും പുറന്തള്ളിയപ്പോൾ ജീവിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് അന്ന് തോന്നിയിരുന്നു പക്ഷേ എന്റെ കൈപ്പടിയിൽ ഒരുങ്ങുന്ന വിധത്തിൽ ഞാൻ എന്റെ മനസ്സിന് മെരുക്കിയെടുത്തു ഇപ്പൊ എനിക്ക് ആരോടും പരാതിയില്ല എല്ലാവരും സ്നേഹിക്കാം എന്തിനോട് സംസാരിക്കാം ഐ ആം സോറി പ്രഭയ്ക്ക് ബോറടിക്കുന്നുണ്ടോ ഇല്ല എങ്കിലും മുഖത്തെ ആ വിഷമം മാറിയിട്ടില്ല അല്ലേ ഞാൻ എന്റെ വിഷമങ്ങളെല്ലാം മാറ്റിയെടുത്തത് സംഗീതത്തിലൂടെ അതിന് ദൈവികമായ ഒരു ശക്തി ഉണ്ടെന്ന് തോന്നി പാടുമ്പോഴും പാട്ട് കേൾക്കുമ്പോഴും മനസ്സിന്റെ ഭാരം കുറയും കേട്ടു നിൽക്കും മലരേ നിൻ മ
ஞானம் தேடும் தீரங்களில் ஒரு கொச்சு கூடில் தீர்க்கும் வைத்தியமாரையும் கண்டு சிகிச்சிப்பிக்கு அதான் நல்லது.
ചേട്ടാ എനിക്ക് എന്താണെന്നാ പറഞ്ഞേ? അയ്യോ അതും മറന്നുപോയോ, അതും മറന്നുപോയോ. എഞ്ചിനീയർ സാറേ, എഞ്ചിനീയർ സാറേ, എഞ്ചിനീയർ സാറേ. എഞ്ചിനീയർ ഏതെടികെട്ടാണ് പായ? രുക്മിണി എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? അയ്യോ എന്തിനാ കരയുന്നത്? എന്താ വരും, അകത്തിരുന്ന് സംസാരിക്കും. രുക്മിണി ഇരുന്നാട്ടെ. വേണ്ട ഡോക്ടർ സാറേ, ഞാനിവിടെ നിന്നോളാം. അത് ശരി, വന്ന കാര്യം പറയണം. തുടങ്ങിട്ട് കൊറേ നാളായി സാറേ, മറ്റുള്ളവർ പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. എന്ത് പറഞ്ഞാലും ഞാനത് പെട്ടെന്ന് മറക്കും. അത് കാരണം മനസ്സിന് ഒരു സമാധാനവുമില്ല. ഡോക്ടർ സാറിനെ കണ്ട് എന്തെങ്കിലും മരുന്ന് മേടിച്ചോണ്ട് പോകാമെന്ന് കരുതിയാ ഞാൻ വന്നത്. ഭാഗ്യം, ഇത്രയും വിവരമെങ്കിലും മറക്കാതെ രുക്മിണി പറഞ്ഞാണല്ലോ. ഇതിനൊരു പോംവഴി ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല സാറേ. അയ്യോ ഇതത്ര പെട്ടെന്ന് സാധിക്കുന്ന കാര്യമാണോ? രുക്മിണിയോടെ എനിക്ക് കുറച്ചു നേരം സംസാരിക്കണം. മറവി ഉണ്ടാകാനുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാക്കണം. അതിന് സമയം വേണ്ടേ? ആട്ടെ, പ്രഭ വീട്ടിലുണ്ടോ? ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ ഞാൻ മറന്നുപോയി. ഓ അത് ശരി, പ്രഭയോട് പറഞ്ഞിട്ടാണോ രുക്മിണി വന്നത്? അല്ല, ഊണ് കഴിക്കാൻ സമയമാവുമ്പോഴേക്കും സാറിനെ ഇവിടെ വന്ന് കണ്ടു മരുന്ന് മേടിച്ചോണ്ട് പോകാമെന്ന് കരുതിയാ ഞാൻ വന്നത്. ഓ അപ്പോ രുക്മിണി ഒരു കാര്യം ചെയ്യും, ചെന്ന് ഊണൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിക്കും. വൈകുന്നേരം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ നമുക്ക് സംസാരിക്കാം. ശരി സാറേ, മറക്കരുതേ, വൈകുന്നേരം വരണം. അയ്യോ ഞാൻ മറക്കില്ല. അപ്പോ വൈകുന്നേരം കാണാം. വരണേ. അയ്യോ പുറത്തേക്കുള്ള വഴി എതിരെയാണ്. അയ്യോ ഇത് സാറിന്റെ വീടാണെന്ന കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി. വരണേ. വിനോദിനി, ആ ഏതായാലും വിനോദിനി ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുത്തു. കമ്മീഷനെല്ലാം കിട്ടുമായിരിക്കും. പൊടി, ഞാൻ അത്ര ചീപ്പൊന്നുമല്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരുമായിരിക്കും. വിനോദിനിക്ക് ഞാൻ എന്ത് സമ്മാനമാണ് തരേണ്ടത്? തിരക്കിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് അല്പനേരത്തേക്കെങ്കിലും എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം. ഡോക്ടർ, നിങ്ങളൊരു മനഃശാസ്ത്ര വിദഗ്ധൻ കൂടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എല്ലാ ശാസ്ത്രങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യുന്നു. അത് ശരിയാണ്. നിങ്ങളുടെ ഇടിശാസ്ത്രത്തെ പറ്റി പൊതുജനത്തിന് വ്യക്തമായ ധാരണയുണ്ട്. അതിരിക്കട്ടെ, നിങ്ങൾ ആരെയൊക്കെയാണ് സംശയിക്കുന്നത്? അത് പറയാനായിട്ടില്ല. മരിച്ചവരൊക്കെ പണക്കാരാണ്, പക്ഷേ അവരുടെ ഒന്നും സ്വത്തുക്കൾ കളവ് പോയിട്ടുമില്ല. ഏതോ ഒരു ഗൂഢസംഘം ഈ താടിക്കാരന് പുറകിലുണ്ടായിരിക്കുമെന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ടായിരിക്കാം കൊല നടക്കുന്നതിന് തൊട്ടു മുൻപ് ഓരോ സ്പോട്ടിലും അയാൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്തോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ എല്ലാം മനസ്സിലാവും, അല്പം ഒന്ന് ക്ഷമിക്കൂ. ഓക്കേ, സീ യു, ബൈ. എന്താ? ഒന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നത് വെറുതെ. പോയിക്കോളൂ. അയ്യോ പിന്നെ
ഞാൻ പറയാൻ വന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്താ കാര്യം? ഒരാളവിടെ കാണാൻ വന്നിരിക്കുന്നു. ആണോ പെണ്ണോ? അത് നോക്കാൻ ഞാനങ്ങ് മറന്നുപോയി. അവര് വന്ന് കുറച്ചുനേരമായി കാത്തിരിക്കണം. ആ വിനോദിനി, ഐ എം സോറി, വിനോദിനി വന്ന് ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, ഞാനിപ്പോ അന്നേ ഉള്ളൂ. കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ? ഒന്നും വേണ്ട. അത് പറ്റില്ല, വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാതെ പോകുന്നത് ശരിയല്ല. രുക്മിണി, കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരോ. അല്പം സംസാരിക്കാൻ വേണ്ടിയാണ് വിനോദിനോട് വരാൻ പറഞ്ഞത്. എന്ത് സംസാരിക്കാൻ? വിനോദിന് ഇവിടെ വന്നിട്ട് കുറെ ദിവസമായല്ലേ? പിന്നെ ഒരുപാട് നാളായി. പറയുമ്പോൾ വിഷമം തോന്നരുത്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. വിദ്യാഭ്യാസവും വിവരവുമുള്ള വിനോദിനി ആ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കാത്തത് കഷ്ടമാണ്. പ്രഭ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും തുറന്നു പറയണമെന്നുണ്ടോ? എന്റെ വ്യക്തിപരമായ കാര്യങ്ങളെ കുറിച്ചാണെങ്കിൽ പറയണമെന്നില്ല. എങ്ങനെ ജീവിക്കണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നും എന്തെല്ലാം ചെയ്യരുതെന്നും എനിക്കറിയാം. അതൊക്കെ അറിയാവുന്ന ആളാണോ? ഭർത്താവ് കെട്ടിയ താലി കഴുത്തിലിട്ടുകൊണ്ട് തന്നെ ഭാര്യയുള്ള മറ്റൊരു പുരുഷന്റെ തോളിൽ കൈയിട്ട് കുഴഞ്ഞാടുന്നത്, അതും പരസ്യമായി. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്. അതേക്കുറിച്ച് ഞാനൊന്നും ആലോചിക്കാറില്ല. ആലോചിച്ചേ പറ്റൂ. ഭർത്താവുള്ള ഏതൊരു സ്ത്രീയും അതൊക്കെ അറിഞ്ഞേ തീരൂ. ഭർത്താവുള്ളവരും ഇല്ലാത്തവരുമായ പലരുടെയും സ്വഭാവവും പ്രവൃത്തികളും ഒക്കെ എനിക്കറിയാം. അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കണമെന്നില്ല. കൊള്ളാമല്ലോടാ. അയ്യോ, അത് നമ്മുടെ ഭാസ്കരന്റെ ഭാര്യ. ഏത് ഭാസ്കരൻ? സിമന്റ് മിക്സിംഗ് നടത്തുന്നത് ഭാസ്കരൻ. അപ്പൊ എളുപ്പമായല്ല. നീ പോയി അവളോട് വരാൻ. അത് സാറേ. അല്ല, ഇന്നലെ ഇങ്ങോട്ട് കണ്ടേ ഇല്ല. ഇന്നലെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ആവശ്യത്തിന് വേണ്ടി സിമന്റ് കിട്ടിയോ? കൊള്ള, ഇന്ത്യയിൽ എവിടെയെങ്കിലും സിമന്റ് ഉണ്ടോ? ഞാൻ കൊണ്ടുവരാതിരിക്കൂ. ഉദ്ദേശിച്ച നേരത്തെ തന്നെ പണി തീർത്തായിരുന്നു. വേണമെങ്കിൽ കുറെ കൂടെ ജോലിക്കാരെ വെച്ചൂടെ? പിന്നെന്താ, ഡേ നൈറ്റ് വർക്ക് ചെയ്തോളാം. നേരത്തെ തീർന്ന എനിക്ക് നല്ലതല്ലേ. നല്ല ചൂട്, കുടിക്കാൻ വല്ലതും? ഒന്നും വേണ്ട, ഞാൻ വരട്ടെ. പക്ഷേ വെട്ടേണ്ട കാര്യമില്ലായിരുന്നു. നീ ഇത്ര ദുഷ്ടനാണെന്ന് ഞാൻ ഓർത്തില്ല. വേണ്ടി വന്നാൽ ഞാൻ ഇനിയും വെട്ടും.
വെട്ടിയിട്ട് എന്തായി? ഇനിയും കൊല്ലും. ഇനി ഞാനൊരു വെട്ട് വെട്ടും. വേണ്ട വേണ്ട, നീ വെട്ടണ്ട, വെട്ടലൊക്കെ ഞങ്ങള് വെട്ടിക്കോളാം. ഏട്ടാ താടി, ഇങ്ങനെ മാറ നിന്നെ ഞാൻ അന്വേഷിച്ചുകൊണ്ട്. ഇവിടെ ആണല്ലോ നിന്റെ താവളം. നടക്കടാ, നിന്റെ മാൻഡില് ഞാൻ കുഴിച്ചെന്നാക്കേ. വേണ്ട അച്ഛനെ, അച്ഛൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എടുത്തോളാം. ഹലോ, വിനോദിനിയുടെ വീടല്ലേ? വിനോദിനി ഉണ്ടോ അവിടെ? എവിടെ പോയി? ഒന്നും പറഞ്ഞിട്ടല്ലേ പോയത്? ശരി. ഒന്ന് വേഗം ആവട്ടെ. വിനോദിനി വന്നിരുന്നോ? ഇല്ല, ഇന്ന് ഇങ്ങോട്ട് വന്നില്ലല്ലോ. എന്താ പ്രത്യേകിച്ച്? ഒന്നുമില്ല, വൈകിട്ട് കാണാമെന്ന് പറഞ്ഞിരുന്നു. വന്നാ ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. ഓ, ആരാ? ഞാനൊരു മനുഷ്യൻ. ഓ, എന്ത് വേണം? ഒരു ജോലി. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അല്ലെന്ന് അറിയില്ലേ? അറിയാം. പിന്നെ എന്നാ ഇങ്ങോട്ട് വന്നു? എന്തെങ്കിലും ഒരു ജോലി കിട്ടുമെന്ന് കരുതി. തനിക്ക് പറ്റിയ പണിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നടക്കുന്നത് കെട്ടിടം പണിയാ. സാറേ, വിശപ്പറക്കാൻ കാശ് കിട്ടുന്ന ഏത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ് സാറേ. ഓഹോ, എന്നാ താൻ രണ്ടു ദിവസം കഴിയുവാ, വല്ല നോക്കട്ടെ. ഞാൻ വരും. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുന്നവരെ വരെ പോയിരുന്നു, ലേറ്റ് ആയി പോയി. സാരമില്ല, ഇതോടെ ഉണ്ടായിരുന്നോണ്ട് ബോറടിച്ചില്ല. ഇനി വൈകേണ്ട, ഊണ് കഴിക്കാം. വരൂ രുക്മിണി. അത് എടുത്തോണ്ട് വരാൻ ഞാനങ്ങ് മറന്നുപോയി. ഇപ്പൊ കൊണ്ടുവരാം. കുറെ ദിവസമായി ഇത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ട്. അത് വെറുതെയാ. മതി മതി, കുറച്ചും കൂടെ. എന്റെ വയറ് പൊട്ടും. ഇതുപോലെ പോയാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന ഒരു രൂപവുമില്ല. നിങ്ങൾക്കുള്ള നിരാശ എനിക്കില്ല. ഇതുപോലെ എത്ര നിഗൂഢ കേസുകൾ ഞങ്ങൾ തെളിയിച്ചാണ്. ആത്മവിശ്വാസം എല്ലാവർക്കും നല്ലതാണ്. ഗുഡ് മോർണിംഗ് ഡോക്ടർ. ഹലോ പ്രഭാ, ഇതാണ് പ്രഭാ മേനോൻ, സോഷ്യൽ വർക്ക്. ഹലോ, ഗ്ലാഡ് ടു മീറ്റ് യു. ഇത് ഡിവൈഎസ്പി രാധാകൃഷ്ണൻ. ഞാനൊന്ന് വെറുതെ കരഞ്ഞേ ഉള്ളൂ. ഓർഫനേജിന് പോരുന്ന വഴിയാ. വിമൻസ് കോളേജിന്റെ അടുത്തുള്ള ഓർഫനേജ് ഇല്ലേ, അത് ഇവരാണ് നടത്തുന്നത്. ഐ സി, ഞാൻ ആ സ്ഥാപനത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഞാനൊന്നും അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നത്തിങ്. സോറി, നിങ്ങൾ സംസാരിച്ചിരിക്കൂ, എനിക്ക് സ്വല്പം ജോലി തിരക്കുണ്ട്. ഓക്കെ, സി യു. കാണാം, വരട്ടെ. അതിരിക്കട്ടെ, ആ സുഖമില്ലാതിരുന്ന കുട്ടിക്ക് എങ്ങനെയുണ്ട്? ഷീസ് വെൽ. പിന്നെ ഈ കുട്ടി എവിടെ എടുക്കും?
ഇത് വെറും ഐസ് വാട്ടർ ആണ്. മിസ്റ്റർ രാധാകൃഷ്ണൻ കുടിക്കാൻ കൊണ്ടുവന്നു. ഏതായാലും ഈ തരം കുപ്പികൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഐ എം സോറി. ഞാൻ കൊറേ വൈകിട്ടല്ലേ വന്നത്. കൂടാതെ ഒന്ന് രണ്ട് ദിവസ പണികൾ കണ്ടില്ല. ഒന്ന് നടന്നു കാണാമെന്ന് കരുതി. ഉദ്ദേശിച്ച സമയത്ത് തന്നെ പണി തീർത്തി. അതിന് യാതൊരു സംശയം വേണ്ട. അതെനിക്കറിയാം. പറഞ്ഞ സമയത്ത് പണി തീർത്ത് തന്നാൽ എന്ത് തരും? എന്ത് വേണം? തരേണ്ടത് എന്തെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. ചോദിക്കുന്നവൻ ഔചിത്യമില്ലാന്നറിയില്ലേ. നല്ല മഴ വരുന്നാ തോന്നേ. നല്ലതാ. ഇഷ്ടിയൊക്കെ നനയല്ലേ. അതെ അതെ അതെ. എന്നാ ഞാൻ വരട്ടെ? ഞാനും വരുന്നു. മിസ്റ്റർ നായരൊന്ന് കാർ എടുത്തില്ലേ? ഒന്നും പറയണ്ട, അതിനൊരു എഞ്ചിൻ ട്രബിൾ. ഞാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വന്നിരിക്കുന്നു. അല്ല, എന്നെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്താൽ മതി. വരും. അതെ. പിന്നെ ഏത് വർക്ക്ഷോപ്പാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇനിയും കുറെ പോണം. അല്ലെങ്കിൽ കാർ നാളെ എടുക്കാം. നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ ഇറങ്ങാം. ഹോട്ടലിലേക്കോ? എന്തിന്? അല്ല, മഴ കഴിഞ്ഞു പോകാം. മനസ്സിലായില്ല. പ്രഭയ്ക്കിപ്പോ വീട്ടിൽ പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ. നമുക്കല്പം ഇരുന്ന് സംസാരിക്കാം. ഐ എം സോറി, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. മിസ്റ്റർ നായർക്ക് എവിടെ ഇറങ്ങണ്ടെന്ന് പറയണം. കുറെ കാലമായില്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നു. ഒരു രാത്രിയെങ്കിലും ഒരു കൂട്ടുണ്ടാകുന്നത് നല്ലതല്ലേ. മിസ്റ്റർ നായർ, നിങ്ങളുടെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു രസമല്ലേ. നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ, ഉടനെ ഇറങ്ങണം. ഗെറ്റ് ഔട്ട് ഫ്രം മൈ കാർ. നിങ്ങൾ ഇത്ര ബോറിനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ചൂടായാലോ?
പണിക്കരട്ടാ, പണിക്കരട്ടാ. ആ ഫോൺ എടുക്ക. ആരാണെങ്കിലും ഞാനിവിടെ ഇല്ലെന്ന് പറയൂ. ഹലോ, ഇല്ല, ആരാണ് പറയാം. വിനോദിനി ആയിരുന്നു. ഒന്ന് വിളിക്കൂ. വിളിക്കാം, അങ്ങോട്ട് ഇരിക്കൂ. എന്താ എല്ലാവരും കൂടി? ഞങ്ങൾക്ക് ഒരു വിവരം അറിയണമായിരുന്നു. എന്ത് വിവരം? ഞങ്ങൾക്ക് ഒരു ഓഫീസേഴ്സ് ക്ലബുണ്ട്. അതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒരു കലാപരിപാടി നടത്തണമെന്ന് വിചാരിക്കുന്നു. അത്രേ ഉള്ളൂ? നിങ്ങളുടെ ക്ലബിൽ ഒരു ഡാൻസ് ട്രൂപ്പുണ്ടെന്ന് ഡോക്ടർ ബാലേന്ദ്ര പറഞ്ഞു. ആ ട്രൂപ്പിന്റെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തു തരണമെന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. എന്നാ വേണ്ടത്? നിങ്ങളുടെ സൗകര്യം കൂടി നോക്കി ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് കരുതി. അടുത്ത ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്തോളൂ, ഞാൻ ഏർപ്പാട് ചെയ്തു തരാം. വളരെ ഉപകാരം. എന്നാ ഞങ്ങൾ വരാം. ഇവിടെ വന്നിട്ട് ഒന്നും കഴിക്കാതെ? ഇറ്റ്സ് ഓൾ റൈറ്റ്, വരട്ടെ. അവർ പോയി അല്ലേ? സാർ, ഒരു കൊലപാതകം കൂടെ നടന്നിരിക്കുന്നു. എവിടെ? പള്ളിക്കടുത്തുള്ള തെങ്ങിൻ തോട്ടത്തിലാണ് ഡെഡ് ബോഡി ഉണ്ടത്. ആരാണ് കൊല്ലപ്പെട്ടത്? കോൺട്രാക്ടർ രാഘവൻ. ഇനിയും ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ രാജിവെച്ച് പിരിയുന്നതാണ് നല്ലത്. ആ താടിക്കാരനെ പോലും കണ്ടുപിടിക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിക്കടാ പെട്ടെന്ന് നിക്കടാ.
നിന്നെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിട്ട് നാളെ ഒരുപാടായി. എവിടെ പോവാ? സ്റ്റേഷനിലേക്ക്. ആ ഞങ്ങള് സ്റ്റേഷനിലേക്കാ. നടക്കണം. സാറേ എനിക്ക് വണ്ടി വരാൻ സമയമായി, ഞാൻ പോവാ. ഇത് പോലീസ് സ്റ്റേഷനിലേക്കാ. നടക്കേ. എന്തിനാ? ഞങ്ങൾക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം. ക്വസ്റ്റ്യനൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എടാ ഇത് കുട്ടികളുടെ ക്വസ്റ്റ്യൻ അല്ലേ, ഇത് പോലീസുകാരുടെ ക്വസ്റ്റ്യനാ. മനസ്സിലായോ? നീയേ ഉത്തരം മാത്രം പറഞ്ഞാ മതി. സ്കൂളിൽ പരീക്ഷയ്ക്ക് സമയമായി, എനിക്ക് പോണം. എന്റെ വേലത്തൂരൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. നടക്കടാ, മടക്കണോടാ. മടക്കാനല്ലടാ പറഞ്ഞേ. നടക്കടാ. നീയോടാ? എന്താ സാറത്? നീ വല്യ കഥകളി മുദ്രയൊന്നും കാണിക്കണ്ട, അറ്റൻഷൻ ആയിട്ട് മറുപടി പറഞ്ഞാൽ. ഞാൻ ധൃതിയിൽ സ്കൂളിൽ പോവുകയായിരുന്നു, അവിടുന്ന് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി പോകുമായിരുന്നു. അവൾക്കാണെങ്കിൽ ഭയങ്കര വയറുവേദന, അവിടുന്ന് എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ബാർബർ ഷാപ്പിന്റെ മുമ്പിൽ നിന്ന് എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ഷേവ് ചെയ്യിക്കാമെന്ന് കരുതി പോയതാ. സൈലൻസ്. ഹേമാ സാർ ചോദിക്കുന്നതിന് മാത്രം ഉത്തരങ്ങൾ പറഞ്ഞാൽ മതി. ചേട്ടാ. ചേട്ടാന്നോ? ഹേമാതി കേട്ടില്ലേ? വെക്കലവിടെ വെക്കലവിടെ പറഞ്ഞു. ഞാനിന്ന് സ്കൂളിൽ പോയില്ലെങ്കിൽ പരീക്ഷ നടക്കില്ല. നിന്റെ പരീക്ഷ മുടങ്ങുന്നവരാണോ വലുത്, അതോ കൊലക്കുറ്റം തെളിയിക്കുന്നവരാണോ വലുത്? അയ്യോ കൊലക്കുറ്റം. എമാനേ, ഇവന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഇവൻ തന്നെ ആണെന്ന് എനിക്ക് സംശയം. കാണാനൊരു സ്ത്രീ വന്നിരിക്കുന്നു. ആരാ? മരിച്ചുപോയ കോൺട്രാക്ടർ രാഘവൻ നായരുടെ ഭാര്യ. വരൂ. നമസ്കാരം. പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ കാണുന്നത്. ഞാൻ അന്ന് വീട്ടിലേക്ക് വരാനിരുന്നതാ, പക്ഷേ തീരെ സുഖമില്ലായിരുന്നു. ഞങ്ങൾ ഇന്ന് പോവുകയാണ്. ഇങ്ങോട്ട് നാട്ടിലേക്ക്. ഞങ്ങൾക്കിവിടെ ആരുമില്ല, വാടക കൊടുത്ത് താമസിക്കാനുള്ള കഴിവുമില്ല. അദ്ദേഹം ഉള്ളപ്പോ പട്ടിണി കൂടാനെങ്കിലും ജീവിക്കാമായിരുന്നു. ഇപ്പോ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാതെയാണ് അദ്ദേഹം പോയത്. ജീവിച്ചിരിക്കുമ്പോ തന്നെ വല്ലപ്പോഴുമേ വീട്ടിൽ വരൂ. സമ്പാദിച്ചതെല്ലാം മറ്റു പലതിനും വേണ്ടിയായിരുന്നു. ഇറങ്ങാണോ? അതെ. അരുത്, നിങ്ങൾ പോകരുത്. നാട്ടിൽ നിങ്ങൾക്ക് ആരുമില്ലെന്നല്ല പറഞ്ഞത്, ഇവിടെ ഇന്നും ഞാൻ നിങ്ങൾക്കുണ്ടാവും. എന്നെ വിശ്വസിക്കൂ. സാധനങ്ങളെല്ലാം എടുത്ത് അകത്തേക്ക് വയ്ക്കൂ. ഇനി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. പുറത്തെവിടെ പോകണമെന്ന് പറഞ്ഞല്ലോ. ഞാൻ പോകുന്നില്ല. ഞാൻ എഴുതിയ പ്രദേശത്ത് കാത്തിരിക്കായിരുന്നു. എന്താ ഇത്ര ലേറ്റ് ആയത്? ഓർഫനേജ് വരെ വെറുതെ ഒന്ന് പോയി, തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് ആളെ അയച്ചിരുന്നു. ആർഫനേജിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ. ഒന്നുമില്ല, എന്നെ കണ്ടപ്പോ കുട്ടികൾക്കൊരു പാട്ടുകൾ, പിന്നെ കൊറേ അവിടെ നിന്ന് പാടി. അത് നന്നായി. എന്താ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? അത്യാവശ്യമല്ലതുണ്ടോ? ഇന്നിവിടെ കൊറേ പോലീസ് ഓഫീസേഴ്സ് വന്നിരുന്നു. എന്തിന്? അവരുടെ ക്ലബിൽ ഒരു കലാ പരിപാടി നടത്തിക്കൊടുക്കണമെന്ന് പറയാൻ. അത് ശരി, പോലീസുകാർക്കും കലയും പരിപാടിയും ഒക്കെ വേണോ? അവരും മനുഷ്യരല്ലേ, എന്തെങ്കിലും റിലാക്സേഷൻ വല്ലപ്പോഴും അവർക്കും വേണ്ടേ? എന്ത് പരിപാടിയാ ഉദ്ദേശിക്കുന്നത്? പാട്ടോ ഡാൻസോ? രണ്ടും വേണം. രവി പാടണം, ഡാൻസ്. ആ
വാനത്ത് താരങ്ങൾ രാഗം പാടും രാവിലെന്റെ ആത്മാവിലേതോ സ്വപ്നറാണി വാനത്ത് താരങ്ങൾ രാഗം പാടും രാവിലെന്റെ ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു മാനത്ത് താരങ്ങൾ രാഗം പാടുന്നാവിൽ താരങ്ങൾ രാഗം പാടും രാവിലെന്റെ ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു മാനത്ത് താരങ്ങൾ രാഗം പാടും രാവിൽ പാദങ്ങൾ നവരാക പദങ്ങളാടി പ്രതിഭാവം മദനന്ദേ ദാഗമായി മതു തേടു മകരങ്ങൾ ഒരു സ്വർഗ നിമിഷത്തിൽ ആനന്ദരംഗമായി മാനത്ത് താരങ്ങൾ രാഗം പാടുരാവിലെന്റെ ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു ആത്മാവിലേതോ സ്വപ്നറാണി നൃത്തം ചെയ്തു മാനത്ത് താരങ്ങൾ രാഗം പാടുരാവിൽ ഉറങ്ങാൻ കിടന്നല്ലോ. ഇത്ര നേരത്തെയോ? അതെ, എന്താ വിശേഷം? ഒന്നുമില്ല, ഞാൻ പിന്നെ വരാം. ഇതെപ്പോ വന്നു?
വന്നിട്ട് കുറച്ച് സമയമായി. ബെല്ലടിച്ച് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ശല്യപ്പെടുത്തണമെന്ന് കരുതി. ശല്യമോ, കൊള്ളാം. ആ അതിരിക്കട്ടെ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇന്നലത്തെ പ്രോഗ്രാമിനിടയിൽ എന്താ പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? ഞങ്ങൾ ആരെങ്കിലുമാണ് ഇറങ്ങിപ്പോയതെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കും. പാട്ടിനെ പറ്റിയും നൃത്തത്തെ പറ്റിയും വലിയ വിവരമില്ലാത്തതുകൊണ്ടാണെന്ന് വെക്കാം. പക്ഷേ പ്രഭാമേനോൻ അങ്ങനെയല്ലല്ലോ. ആ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് തന്നെ നിങ്ങളല്ലേ? എന്തോ നല്ല സുഖം തോന്നിയില്ല. മനസ്സിൽ അല്ലേ? ഡോക്ടർ അനാഥാലയത്തിൽ പോയില്ലേ? ഇല്ല, പക്ഷെ ഇവിടെ കുറെ അനാഥന്മാർക്കുണ്ട്. ഒരുപാട് നേരം ബോറടിച്ചു, അപ്പോഴത്തേക്കും സമയമേറെയായി. നാളെ പോകാം. ഞാൻ വന്നത് ടാബ്ലറ്റ്സിനായിരിക്കും. അതെ, അത് കണ്ടപ്പോഴേ മനസ്സിലായി. ടാബ്ലറ്റ്സ് അധികം കഴിക്കരുതെന്ന് പറഞ്ഞാലും പ്രഭ കേൾക്കില്ല. അല്ലെങ്കിലും ആരുടെയും ഉപദേശം കേൾക്കുന്ന കൂട്ടത്തിലല്ലല്ലോ സ്ത്രീകൾ. ശരി, എനിക്ക് ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കടോ. അല്ല, ഇതോ ഇന്നിവിടെ ഒഴിവില്ല, സാർ നാളെ വാ. ഓ, ഇവിടെയും തിരക്കാണല്ലോ. പത്രത്തിലൊരു വാർത്ത വന്നാറാൻ ഞങ്ങൾക്ക് വെറുതെ. ഞാൻ പത്രമൊന്നും കണ്ടിട്ട് വന്നതല്ല കേട്ടോ. ആർക്കറിയാം, ഇന്നലെ മുതൽ ഇവിടെ വരുന്നവരൊക്കെ ഇതാ പറയുന്നത്. ആ പോലീസ് അന്വേഷിക്കുന്നത് അടിക്കാരൻ വല്ല കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാവും. എങ്ങനെ വന്നു? ചോര വന്നു. ജനലിന്റെ അടുത്ത് വന്നതുകൊണ്ടല്ലേ മുറിവേറ്റത്? വരണം, മരുന്ന് വെച്ചേരാം. ഭയപ്പെടാതെ വരണം. മോഷ്ടിക്കാൻ വന്നതാണെങ്കിൽ ഒരു ചെറിയ സഹായം ചെയ്തേക്കാം. വരണം സാറേ, എഴുന്നേക്ക് വരണം. ഇരിക്കെ. കാണട്ടെ, സാരമില്ല, ഇത് സ്പിരിറ്റാ. തന്റെ അകത്ത് കിടക്കുന്ന ഇത് ഒന്നാ. എടോ, അത്യാവശ്യത്തിന് പണം വല്ലതും വേണമെങ്കിൽ പകല് നേരത്ത് വന്ന് ചോദിച്ചാ പോരെ. രാത്രികാലത്ത് ഈ മഞ്ഞും കൊണ്ടുകൊണ്ട് കക്കാൻ നടക്കണോ? ഞാൻ കള്ളനല്ല. ഓ, പിന്നെ പോലീസായിരിക്കും. എന്താ ഉണ്ടായെന്ന് പറ. ഞാനൊന്ന് ഓടി, എന്റെ പിന്നാലെ രണ്ട് പോലീസുകാർ ഓടി. ഒടുവിൽ ഞാൻ മതില് ചാടി. ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുമ്പോ നിങ്ങളാണ് ജനല് തുറന്നത്. വാദി ഇപ്പൊ പ്രതിയായി. പോലീസുകാർ തന്റെ പിന്നാലെ ഓടാനുള്ള കാരണം എന്താ? അത് അവരോട് ചോദിക്കണം, അവർക്കല്ലേ അറിയൂ. അപ്പൊ നിങ്ങൾ എന്തിനാ ഓടിയത്? കുറെ കാലമായി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരെയോ ചിലരൊക്കെ കൊന്നു എന്നുള്ളതിന് പോലീസ് ഒരു താടിക്കാരെ അന്വേഷിക്കുന്നുണ്ടെന്ന് പത്രത്തിൽ കണ്ടു. അതിന് നിങ്ങൾക്കിപ്പോ താടിയില്ലല്ലോ. അതോ താടിയെടുത്ത് പോക്കറ്റിലിട്ടിരിക്കുകയാണോ? അല്ല, വാട്ടിച്ചു കളഞ്ഞു. അപ്പൊ പിന്നെ ഓടാനുള്ള കാരണം? പണ്ടത്തെ ഓർമ്മയ്ക്ക് ഓടിപ്പോയതാ. എന്താ ജോലി? ജോലി
ജോലി അന്വേഷിച്ച് നടക്കലെന്നാ ജോലി? അതെ ശരി ചേട്ടാ, ഞാൻ ജോലി അന്വേഷിച്ച് എവിടെയും ചെന്നാ പിറ്റേ ദിവസം അവിടെ ഒരു കൊല നടക്കും. അല്ല നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ഞാൻ ജോലി ചോദിച്ചിട്ടില്ലല്ലോ. വിഷമിക്കണ്ട, എനിക്ക് മരിക്കുന്നതിൽ വലിയ ഭയമൊന്നുമില്ല. എന്നാ താൻ എനിക്കൊരു ചെറിയ ഉപകാരം ചെയ്യണം, ഒരു ജോലി തരണം. വിശന്ന് നടക്കാൻ തുടങ്ങിയിട്ടേ നാള് കുറയായി. പക്ഷെ ഒരു കാര്യം, പോലീസുകാരെ കാണുമ്പോ ഓടിക്കളയരുത്. വേണ്ടെങ്കിൽ ഓടുന്നില്ല. ശരി, ഇന്നു മുതൽ താൻ എന്റെ കമ്പൗണ്ട് ജോലികളൊക്കെ പഠിപ്പിച്ചു തരാം. പക്ഷേ ഇപ്പോഴെനിക്ക് വിശക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും ആദ്യം കിട്ടണം. അകത്ത് ഭക്ഷണം ഇരിപ്പുണ്ട്, എടുത്തു കഴിച്ചോളൂ. ഹലോ, ഗുഡ് മോർണിംഗ്. മോർണിംഗ്, ഹാവ് ആർ യു? ഇരിക്കൂ. അല്ല, ഇവിടെ ഒരു പുതുമുഖത്തെ കണ്ടല്ലോ, അതാരാ? എന്താ, അദ്ദേഹത്തെ പരിചയമുണ്ടോ? ഇല്ല, അതുകൊണ്ടല്ലേ ചോദിച്ചത്. അദ്ദേഹമാണ് എന്റെ പുതിയ കമ്പൗണ്ട്. ആള് വളരെ മിടുക്കനാ. കഴിഞ്ഞ 3 വർഷമായി അമേരിക്കയിലായിരുന്നു, കഴിഞ്ഞ ആഴ്ചയാ ലാൻഡ് ചെയ്തു. ഐ സി. ഏതായാലും ഹെൽപ്പിന് ഒരാളില് നല്ലതാ. എന്തായി നമ്മുടെ കേസ് അന്വേഷണം? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ താരിക്കാരനെ പിടികിട്ടാത്ത കാലത്തോളം നമ്മുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിലാണിപ്പോൾ. അപ്പോ നിങ്ങൾ സംശയിക്കുന്ന ആളെ കണ്ടുപിടിക്കാനുള്ള ഏക അടയാളം ഇപ്പറഞ്ഞ താടിയാണല്ലേ? അതെ. അപ്പോ അയാൾ ഷേവ് ചെയ്താലോ, അതോടൊപ്പം തല മൊട്ടയടിച്ചാലോ? അല്ല, നമ്മളെല്ലാം ആലോചിക്കണല്ലോ. പണ്ടൊരു പലചരക്ക് കടയിൽ അരി കടം വാങ്ങിക്കാൻ വന്നൊരു സ്ത്രീയുടെ പേരിൽ അവിടെ ചെറുക്കൻ എഴുതി വെച്ചു, ഗർഭിണി പറ്റ് 3 രൂപ. ആ ഗർഭിണി പ്രസവിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ നിങ്ങൾ പറഞ്ഞ താടി. അതിരിക്കട്ടെ, ഞാനിപ്പോ വന്നത് ഡോക്ടറോട് റിക്വസ്റ്റ് നടത്താനാ. താടിക്കാരെ കണ്ടാൽ പിടിച്ചു വെക്കണമെന്നായിരിക്കും. ഞങ്ങൾ അന്വേഷിക്കുന്ന താടിക്കാരൻ ഒരു മാനസിക രോഗിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം കണ്ണിൽ കാണുന്നവരെല്ലാം അയാൾ കൊല്ലുന്നത്. ഏതായാലും ഇനി മുതൽ ഇവിടെ ചികിത്സക്ക് വരുന്ന പുരുഷന്മാരെ എല്ലാം ഒന്ന് നോട്ട് ചെയ്തേക്കണം. ചികിത്സിക്കാൻ വരുന്നവരെ മാത്രമല്ലേ വേണ്ടു കാര്യം ഞാനേറ്റു. അപ്പോ ഗൂഢസംഘമല്ല, മാനസിക രോഗിയാണ് നമ്മുടെ പ്രതി. ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണിപ്പോ. ഏതായാലും കുറ്റവാളികളെ ഞങ്ങൾ കണ്ടുപിടിക്കും. ഓക്കെ, ബെസ്റ്റ് ഓഫ് ലക്ക്. താങ്ക് യു. പോലീസുകാരനാ? അല്ല, കുറച്ചുകൂടി മൂത്തതാ, DYSP. എന്നെ അന്വേഷിച്ച് നടക്കും. പറഞ്ഞത് മുഴുവൻ കേട്ടില്ലേ? ഷേവ് ചെയ്യാൻ കാശില്ലാതിരുന്ന കാലത്ത് ഞാനും അല്പം താടി വളർത്തിയതിന്റെ ശിക്ഷ ഇപ്പൊ അനുഭവിക്കുന്ന അങ്ങേരാ. Oh, my God.
എന്താ പതിവില്ലാതെ ഇത്രയേറെ സംസാരിക്കാനുള്ളത്? കുറച്ചു കാലമായി പറയണമെന്ന് തോന്നി തുടങ്ങിട്ട്, പക്ഷെ പറയാനുള്ള ധൈര്യം ഇതുവരെ കിട്ടിയില്ല. ഈ വളച്ചു കെട്ടൊന്നും കൂടാതെ നേരിട്ട് തുറന്നു പറഞ്ഞൂടെ പണിക്കരേട്ടാ. ഇവിടുത്തെ ചോറ് നിന്നാണ് ഞാൻ വളർന്നത്. ഈ വീട്ടിലെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും പണിക്കരേട്ടന് പങ്കുണ്ടായിരുന്നു കുഞ്ഞിനെ അറിഞ്ഞൂടെ. പക്ഷെ ഇപ്പോ കുഞ്ഞിന്റെ ദുഃഖം കാണാനുള്ള കരുത്ത് എനിക്കില്ല, കുഞ്ഞിനെ ഉപദേശിക്കാനുള്ള കഴിവും എനിക്കില്ല. അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് കഴിയാൻ ഈ പണിക്കരേട്ടനെ കുഞ്ഞ് അനുവദിക്കുന്നു. ഞാൻ ഈ വീട്ടിൽ വന്ന കാലം മുതൽ എന്നോട് രക്ഷകർത്താവിനെ പോലെ പെരുമാറിയിട്ടുള്ള ചേട്ടനാണ് ഈ പറയുന്നത്. എന്നെ സ്നേഹപൂർവ്വം ശാസിക്കുകയും പലപ്പോഴും ഉപദേശിക്കുകയും ചെയ്തിട്ടുള്ള പണിക്കരേട്ടന് ഇവിടുത്തെ ജീവിതം മടുത്തല്ലേ? എന്നെവിടെ ഒറ്റയ്ക്കാക്കിട്ട് പോകാൻ പണിക്കരേട്ടൻ തയ്യാറാണല്ലേ? പോയിക്കോളൂ, എവിടെ വേണമെങ്കിലും പോയിക്കോളൂ. ഈ വലിയ വീടിന്റെ ഏകാന്തതയിൽ ആരുടെയും സംരക്ഷണമില്ലാതെ മരിക്കുന്നത് വരെ ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാം. എന്നെങ്കിലും ഒരിക്കൽ എന്നൊന്ന് കാണണമെന്ന് തോന്നിയാൽ ഇവിടെ തിരിച്ചു വരണം. പക്ഷേ അതിനു മുമ്പ് ഞാൻ മരിച്ചുപോയെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ഇവിടെ വരികയും ചെയ്യരുത്. പോയിക്കോളൂ. എനിക്കിവിടുന്ന് പോകാൻ കഴിയില്ല. സാറ് ചോദിച്ചത് ഇതല്ലേ? വർഗീസിന് കുപ്പിയോടാണല്ലോ കൂടുതൽ ആഭിമുഖ്യം. ഞാൻ ചോദിച്ചത് ചെറിയൊരു ട്യൂബാണ്. ഡോക്ടർ ഉടനെ ആർഫനേജ് വരെ ഒന്ന് വരണം. ഒരു കുട്ടിക്ക് അസുഖമാണെന്ന് സരസമ്മ ഫോൺ ചെയ്തിരുന്നു. പ്രഭ അങ്ങോട്ട് പോയിക്കോളൂ, ഞാനിതാ വരുന്നു. വൈകരുതേ. ഇല്ല, പുറപ്പെടുകയാണ്. അതാരാണ് ആ സ്ത്രീ? പ്രഭാമേനോ. പ്രഭാമേനോ, ഞാൻ അവരെ കണ്ടിട്ടുണ്ട് സാർ. എവിടെ വെച്ച്? അല്ല, പുറപ്പെടാൻ തുടങ്ങിയായിരുന്നു. കുറച്ചു നേരം ബീച്ചിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. ഗുഡ്, ഞാനും വരുന്നു. എനിക്കിന്ന് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. എന്നാ കയറൂ.
കടൽ ഒരു വലിയ അത്ഭുതമാണല്ലേ. മനുഷ്യരുടെ മനസ്സുപോലെ എന്തെല്ലാം രഹസ്യങ്ങൾ, എത്രയെത്ര ചുഴികൾ. എത്ര കണ്ടാലും മതി വരാത്ത ഈ കടലന്തിരകളും എന്റെ ഒരു ബലഹീനതയാണ്. അല്ല, എന്തു പറ്റി? എന്തൊന്നും മിണ്ടാത്തത്? ഒന്നുമില്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു. പ്രഭയ്ക്ക് ഈ കടലും കടലോരവും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ പലപ്പോഴും ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കാറുള്ളത്. അതെ, പലപ്പോഴും ഏകാന്തത എനിക്ക് ആശ്വാസം തന്നിട്ടുണ്ട്. ചിലപ്പോൾ ആശ്വാസത്തിന് പകരം ഒരിക്കലും ഓർമ്മിക്കരുതെന്ന് ആഗ്രഹമുള്ള കാര്യങ്ങൾ ഓർമ്മിച്ചു പോകും. അപ്പോഴൊക്കെ അസ്വസ്ഥമായ മനസ്സോടെ ഇവിടെ നിന്നും മടങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വിടില്ല. നിങ്ങളൊരു മൃഗമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളോട് മിണ്ട പോലും ചെയ്യില്ലായിരുന്നു.
ഹലോ. അതെ. ഏ പ്രഭു, എന്താ ഈ അസമയത്ത്? അയ്യോ ഇപ്പോഴോ? മൈ ഗോഡ്. ശരി, ഞാനിതാ വരുന്നു. വേഗം തരൂ, എനിക്കൊന്ന് ഉറങ്ങണം. പ്രഭയ്ക്ക് ഉറങ്ങിയാൽ മതിയല്ലോ, അതിനുള്ള മരുന്ന് ഞാൻ തരാം. ടാബ്ലറ്റ് സ്റ്റോക്കില്ലായിരുന്നു, അതുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. ഇഞ്ചക്ഷനോ? വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. അപ്പോ പിന്നെ ഉറങ്ങണ്ടേ? ഉറങ്ങണം, അതിനെനിക്ക് മരുന്ന് വേണം. ഇഞ്ചക്ഷൻ ചെയ്തോളൂ. ഇഞ്ചക്ഷൻ അത്ര അപകടമുള്ള കാര്യമൊന്നുമല്ല, പെട്ടെന്നുള്ള റിലീഫിന് ഇതാണ് നല്ലത്. പക്ഷേ എന്നും പാടില്ലെന്ന് മാത്രം. ഉറങ്ങാൻ സഹായിക്കുമെങ്കിൽ എന്ത് മെഡിസിൻ ആയാലും വിരോധമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രഭ എത്ര കാലമായി ഉറക്കഗുളികൾ കഴിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങളെ പരിചയപ്പെടുന്നതിനും വളരെ മുൻപ്. ശരി, പക്ഷേ ഇത് ആരോഗ്യത്തിനത്ര നല്ലതല്ല. എന്താരോഗ്യം? രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെടുന്നേക്കാൾ ഭേദമല്ലേ ജീവിച്ചിരിക്കുമ്പോ വല്ലപ്പോഴെങ്കിലും സുഖമായി ഉറങ്ങുന്നത്? പ്രഭയ്ക്ക് ഉറക്കം വരാതിരിക്കാനുള്ള കാരണം എന്താണ്? അത് ഡോക്ടർ അറിയണ്ട. ഞാൻ അറിയുന്നതാണ് നല്ലത്. അറിഞ്ഞാൽ മറ്റെന്തെങ്കിലും ചികിത്സ വേണമെങ്കിൽ അത് നമുക്ക് നടത്താം. ജീവിതകാലം മുഴുവൻ ഉറക്ക ഗുളികകളെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് അതല്ലേ? ഇല്ല, ഞാൻ പറയില്ല. പറയൂ പ്രഭമേന, എല്ലാം തുറന്നു പറയൂ. പറയൂ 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 എല്ലാം പറയാം പറയാം എല്ലാം പറയാം പറയൂ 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 പ്രഭേ, പ്രഭേ, വാട്ട് ഈസ് ദീസ്? ഇതാണ് എനിക്ക് പെണ്ണുങ്ങളോട് ദേഷ്യം. ഡ്രസ് ചെയ്യാൻ ഒരു മണിക്കൂർ. അങ്ങനെ ദേഷ്യപ്പെട്ടാലോ? ഞാൻ റെഡി. വരൂ, പോവാം. പണിക്കിരേട്ടം കാണും. കണ്ടാൽ എന്താ, ഭർത്താവ് ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നു, അത്ര തന്നെ. ഒരു നാണവുമില്ല. വരൂ, പോകാം. എന്താ പണിക്കിരേട്ട? രാത്രി ആഹാരം ഇവിടെയോ അതേ ഹോട്ടലിലോ? പണിക്കിരേട്ടം പറ, എവിടെ വേണമെന്ന്? കുഞ്ഞിനിഷ്ടമുള്ള ചിക്കനൊക്കെ ഇവിടെ ഉണ്ട്. ഓഹോ, കുഞ്ഞിനിഷ്ടമുള്ള ചിക്കൻ. അപ്പൊ പണിക്കിരേട്ടന് കുഞ്ഞിന്റെ കാര്യത്തിലേ താല്പര്യമുള്ളൂ. കുഞ്ഞിനിഷ്ടമുള്ളതൊക്കെ സാറിന് ഇഷ്ടമാണെന്ന് എനിക്കറിയാലോ. കേട്ടോ കേട്ടോ പണിക്കിരേട്ടൻ, കുഞ്ഞിനിഷ്ടമുള്ള ചിക്കനൊക്കെ ശരിയാക്കി വെക്കും. ഓ, ഞങ്ങൾ നേരത്തെ വരാം. ശരി, കമ കമ. Thank you.
ഗുഡ്. ഇപ്പോൾ നമ്മളല്ലാതെ ഇവിടെ വേറെ ആരും എവിടെ പോയാലും ഒറ്റയ്ക്കിരിക്കണം. വല്ലാത്ത സ്വഭാവം. അതൊരു രസമല്ലേ. നീ കൂടെ ഉണ്ടാവുമ്പോ ഈ കടലല്ലാതെ വേറെ ആരും ഉണ്ടാവുന്ന എനിക്ക് ഇഷ്ടമല്ല. എപ്പോഴും ഒരു കടല്. കടലിനോട് അത്ര ഇഷ്ടമാണെങ്കിൽ കടൽ തീരത്ത് ഒരു വീട് പണിത് അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ എപ്പോഴും കടൽ കാണാമല്ലോ. പ്രഭ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. വേണ്ടി വന്നാൽ ഇപ്പോഴുള്ള വീട്ടിനകത്ത് ഒരു കടലുണ്ടാക്കി ആ കടൽക്കരയിൽ ഞാൻ ഇങ്ങനെ. കൊള്ളാം. പാതിരാത്രിയിൽ ഒരു ഗിറ്റാർ വായന. ഇത് വായിക്കാൻ സമയവും കാലവും ഒന്നും നോക്കണ്ടല്ലോ. പ്രോഗ്രാം കഴിയുമല്ലോ. ഓ യെസ്. അപ്പൊ ഞാൻ വന്ന് നിന്നെ പിക്കപ്പ് ചെയ്തോളാം. അവിടുന്ന് റോയുടെ വീട്ടിലേക്ക് പോണം. അയാൾ കാത്തിരിക്കും. ഞാൻ വരണം. എനിക്ക് അയാൾ അത്ര പരിചയമില്ലാത്തല്ലേ. നിന്നെ കൊണ്ടു ചെല്ലാമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ. ബൈ. ഹലോ. ഞാൻ വേണുവാണ്. ഒന്ന് പ്രഭയെ വിളിക്കൂ. പ്രഭയ്ക്ക് ഫോൺ കോൾ. ആരാ? ഹസ്ബൻഡ്? ഹലോ, പ്രഭയാണ്. പ്രഭയെ, ഞാൻ വരാൻ കുറച്ച് വൈകും. വരാൻ വൈകൂ? അതെ. നീ ഒരു കാര്യം ചെയ്യൂ. റോയ് പ്രഭയെ വിളിക്കാൻ അവിടെ വരും. നീ അവനോടൊപ്പം അവന്റെ വീട്ടിലേക്ക് ചെല്ലു. ഞാൻ കഴിയുന്നതും വേഗം അവിടെ എത്താം. അയ്യോ, അത് വേണ്ട. നമുക്ക് ഇനിയൊരു ദിവസം പോകാം. അത് ശരിയല്ല. റോയ് തെറ്റിദ്ധരിക്കും. അവനങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നീ അവന്റെ കൂടെ ചെല്ലു പ്ലീസ്. ശരി, വേഗം വരണേ. ഹലോ, ഗുഡ് ഈവനിംഗ്. മേനോൻ ഫോൺ ചെയ്തിരുന്നില്ലേ? ശരി, വരൂ. നന്നായിട്ടുണ്ട് വീട്. എന്നാ ഗൃഹപ്രവേശം? രണ്ടു മൂന്ന് ദിവസം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുടിക്കാൻ എന്തെങ്കിലും? ഒന്നും വേണ്ട. കൂൾ ഡ്രിങ്ക്സ് കഴിക്കും. എന്താ
വല്ലാത്തൊരു ടേസ്റ്റ്. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഓ, ഒന്ന് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടായിരിക്കും. എന്താ കഴിച്ചതെന്ന് നേരിട്ട് കണ്ടുകളയാമെന്ന് കരുതി. ഇതിലൊക്കെ എന്താ വെറുമൊരു രസം. മിസ്റ്റർ മേനോൻ വരാൻ കുറച്ച് ലേറ്റാവും. അതുവരെ മിസ്സിസ് മേനോൻ വെറുതെ ഇരിക്കണ്ട. സാരമില്ലേ, ഇതിലൊക്കെ എന്താ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ. ജീവിതത്തിലെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. എന്നിട്ടും ഞാൻ ജീവിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂട. പറയൂ പ്ലീസ്. പല രാത്രികളിലും പനിക്കായിട്ട് സ്വപ്നം കണ്ട് പേടിച്ച് നിലവിളിക്കാറുണ്ട്. ആ നിലവിളി എന്നെയും ഭയപ്പെടുത്തും. എന്റെ ദുഃഖങ്ങൾക്കെല്ലാം കാരണമായ ആ സംഭവത്തിന് ശേഷം പലപ്പോഴും ഞാനല്ലാതായി എന്നോട് മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുന്ന പല പുരുഷ പറയൂ പ്രഭു. പണിക്കരയേട്ടാ, പണിക്കരയേട്ടാ, അകത്ത് കൊണ്ടുപോയി കിടക്കും, ഞാൻ നാളെ വരാം. കൊല നടന്നത് 6 മണിക്ക്. ആ സമയത്ത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് ഡോക്ടർക്ക് അറിയാം. ഞാൻ ആ പാട്ടുകാരനെ കണ്ടിട്ട് പോലും ഇല്ല, ജോലി ചോദിച്ചിട്ടും ഇല്ല, എന്നിട്ടും അയാൾ മരിച്ചു. ഈ പാട്ടുകാരനും പ്രഭാമേനോനുമായി വല്ല അടുപ്പം ഉണ്ടായിരുന്നുവോ?
Yes. Hey? Gave you? My God. Meenu prathakarano dead body under it. Just a minute. Nyan ippa angottu vilikkam. ഹലോ. ആ ഞാൻ അറിഞ്ഞു. പക്ഷെ ഒരു കാര്യം, ഇനി നിങ്ങൾ ആ താടിക്കാരൻ അന്വേഷിക്കണം. അതൊക്കെ നേരിട്ട് പറയാം. ഓക്കെ. ഡി എസ് പി ആയിരിക്കും. എനിക്ക് ഇനി അങ്ങേരോടൊന്ന് സംസാരിക്കണം. ആ കോൺട്രാക്ടർമാർ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടേക്ക് വെച്ച് കണ്ട ആ സ്ത്രീയെ പറ്റി എനിക്കൊന്ന് പറയണം. എന്താ ഡോക്ടർ പതിവില്ലാതെ ഈ നേരത്തെ? ഇരുട്ടുന്നതിന് മുമ്പ് വരണമെന്ന് കരുതിയത് സാധിച്ചില്ല. ജോലികളൊക്കെ പോയപ്പോ രാത്രിയായി. ആ പിന്നെ ഇന്നലെ ടാബ്ലറ്റ്സ് തരാൻ കഴിഞ്ഞില്ലല്ലോ. പ്രഭ ആവശ്യപ്പെടുന്നതിന് മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് തരാമെന്ന് കരുതി. താങ്ക്സ്. താഴെ ആരെയും കണ്ടില്ലല്ലോ. പണിക്കരേട്ടനൊക്കെ എവിടെ പോയി? പണിക്കരേട്ട് രാവിലെ പോയതാ. ഇന്ന് എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്ന ദിവസമാ. വരണ്ട സമയം കഴിഞ്ഞു, ഇപ്പൊ വന്നേക്കും. ഇരിക്കൂ. ഇത്രയും വലിയ ബംഗ്ലാവിൽ തനിച്ചിരിക്കാൻ പ്രഭയ്ക്ക് പേടിയില്ലേ? ഇല്ല, ഇവിടുന്ന് പുറത്തിറങ്ങിയാലാണ് എനിക്ക് പേടി. ഇവിടുത്തെ ഈ ഏകാന്തത തന്നെ എനിക്കൊരു കൂട്ടാണ്. പ്രഭ രവിയുടെ വീട്ടിൽ പോയില്ലേ? പോയി. പാവം, നല്ലവനെ. അവനും ശത്രുക്കൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോഴാണ് മനസ്സിലാക്കി. പലതും നമ്മൾ വൈകിയാണല്ലോ മനസ്സിലാക്കുന്നത്. ശരിയാ. പ്രഭയുടെ മനസ്സിന്റെ വേദനകൾ ഇന്നലെ തുറന്നു പറയുന്നത് വരെ എനിക്കറിയില്ല. പാതി മയക്കത്തിലാണ് പറഞ്ഞത്, അതുകൊണ്ട് ചില ഓർമ്മ കാണില്ല. മിസ്റ്റർ മേനോൻ മരിച്ച കാര്യം പറഞ്ഞപ്പോഴേക്കും പ്രഭ ഉറങ്ങി. ഐ എം സോറി. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത് പ്രഭയ്ക്ക് വിഷമമായോ? ഇല്ല, എന്നും ഞാൻ ഓർക്കാറുള്ളതാണ്. ആ വേദന മരണം വരെ എന്നെ പിന്തുടരുകയും ചെയ്യും. ആ വേദനയിൽ നിന്ന് മോചനം കിട്ടണമെന്ന് പ്രഭയ്ക്ക് ആഗ്രഹമാണ്. മരണം മനുഷ്യജീവിതത്തിലൊരു സാധാരണ സംഭവമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിക്കേണ്ടവരെ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷമായി ജീവിക്കുക, അതാണ് എന്റെ ആഗ്രഹം. പ്രഭ ചെറുപ്പമാണ്. പ്രഭ അറിയാതെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു, അതെല്ലാം മറക്കും. പ്രഭയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു പുതിയ ജീവിതം തരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അവിവാഹിതനായ ഒരു പുരുഷനും പ്രഭയാണെങ്കിൽ ചെറുപ്പത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയൊരു സുന്ദരി. ഒരു സ്ത്രീയുടേതായ എല്ലാ വികാരങ്ങളും പ്രഭയ്ക്കുമുണ്ടെന്ന് എനിക്കറിയാം. എന്നെ വിശ്വസിക്കും. നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. ഒരു പുരുഷനും ഇങ്ങനെ എന്നോട് പെരുമാറുന്ന എനിക്ക് ഇഷ്ടമല്ല. Don't be silly.
ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു മിസ്സസ് പ്രഭാമേനോൻ. രവി അടക്കം കൊല്ലപ്പെട്ട എല്ലാ വ്യക്തികളുടെയും കഴുത്തിൽ കണ്ട മുറിവ് ഈ കത്തിയിൽ നിന്നാണ് ഉണ്ടായതെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സ്വയമറിയാതെ നിങ്ങൾ നടത്തിയ ഓരോ കൊലപാതകവും നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടും. സത്യം മനസ്സിലാക്കേണ്ടത് ഒരു ഡോക്ടർ എന്ന നിലയിൽ എന്റെ കൂടി ആവശ്യമായിരുന്നു. സത്യത്തിൽ എനിക്ക് നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത്. കൈപ്പേറിയ നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നുണ്ടായ ഒരുതരം മാനസിക രോഗമാണ് പ്രഭമേനോൻ. വിദഗ്ധമായ ചികിത്സാവിധി കൊണ്ട് ഇത് എളുപ്പം മാറ്റാവുന്നതേ ഉള്ളൂ. നിങ്ങളെ സഹായിക്കാൻ ഇതാ ഞാനും. ചാരിത്രത്തിന് ജീവനേക്കാൾ വില കൽപ്പിച്ച സ്ത്രീയായിരുന്നു പ്രഭാമേനോൻ. അവരുടെ ആ നല്ല മനസ്സിന്റെ മുമ്പിൽ എല്ലാ തെറ്റുകളും നമ്മൾ മറന്നു പോകും.